അപ്പോൾ ഗൈസ് നമ്മളിന്ന് രാവിലെ തന്നെ ട്രെക്ക് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഒരു 2 H2R ഇമ്പോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ആ സ്ഥലത്ത് എത്തിയതിന് ശേഷം കാണാം ഗൈസ്. കുറച്ച് അടുത്ത് തന്നെയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അവിടെ എത്തിയതിന് ശേഷം കാണാം. അപ്പോൾ ഗൈസ് നമ്മൾ സ്ഥലം ഏകദേശം ഇവിടെ എത്താനായിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ H2R വെച്ചതെന്ന് പറഞ്ഞ് നമ്മൾ H2R ബാക്കിലുണ്ട്. നമുക്ക് വണ്ടി നോക്കിയേക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ 2 H2R ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് നമ്മളെ വണ്ടിയിലേക്ക് കയറ്റാം. അപ്പോൾ നമ്മൾ എടുത്തിട്ട് നല്ല വണ്ടിയിലേക്ക് കയറ്റുന്നതാണ്. അതിനുശേഷം കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ 2 H2R നമ്മൾ വണ്ടിയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി കയറാം ഗൈസ്. അപ്പോൾ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മൾ ഒരു വണ്ടി എടുത്തിട്ട് അവിടെ കോൺടാക്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് നമ്മൾ റോഡ് സൈഡ് വെക്കാനാണ് പറ്റില്ല. നമ്മൾ റോഡ് സൈഡിൽ ഒന്ന് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഒരു വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി മറ്റേ വണ്ടി അടുത്ത സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ആകാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കാണുന്ന എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ നമ്മുടെ അടുത്ത പുതിയ വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും ബൈ.